ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന കനത്ത മഴയിൽ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കും സമീപ പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. എല്ലായിടത്തും വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ആൾക്കാരെ എല്ലാം ബോട്ടുകളിലും വള്ളങ്ങളിലായിട്ട് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളുടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന കാറുകളെല്ലാം ഒഴുകിപ്പോയിട്ടുണ്ട്. എല്ലാ തോടുകളും അതുപോലെ ആറുകളും എല്ലാം നിറഞ്ഞൊഴുകുകയാണ്. നല്ലപോലെ കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതെന്ന് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഇന്ന് പകല് മഴ കുറവാണെങ്കിലും ഇന്നലെ പെയ്ത മഴയാണ് ഇപ്പോൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓടകളെല്ലാം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അല്ല വഴികളിലെല്ലാം വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ആൾക്കാർക്ക് നടന്നു പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ചെറിയ റോഡുകളുടെ എല്ലാ അവസ്ഥ ഇതുതന്നെയാണ്. റോഡുകളുടെയൊക്കെ സമീപത്തുള്ള തോടുകളിൽ നിന്നാണ് ഇതുപോലെ വെള്ളം റോഡുകളിലേക്ക് ഒഴുകി ഇറങ്ങുന്നത്. പഴയ പാലങ്ങളെല്ലാം മഴയിൽ കുതിർന്ന് ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഒരുപാട് മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അപ്പോൾ മുകളിലൊരു വീടുണ്ടായിരുന്നു, അതിന് ചുറ്റും ഉണ്ടായിരുന്ന മരങ്ങൾ മുഴുവനും ഇതുപോലെ കടപുഴകി വീണിരിക്കുകയാണ്. വെള്ളം കലങ്ങി മറിഞ്ഞ് ഇപ്പോഴും ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഈ തോടുകളൊക്കെ ഇതുപോലെ നിറഞ്ഞു വരുന്നത്. കൃഷി സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറി കുറേ നശിച്ചു പോയിട്ടുണ്ട്. 5 ദിവസം കൂടെ മഴയുണ്ടായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ മഴ തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.